പാലക്കാട് ധോണിയിൽ വീണ്ടും ആന ഇറങ്ങി. കഴിഞ്ഞ രാത്രിയാണ് PT7 എന്ന ആന ഇറങ്ങിയത്. പടക്കം പൊട്ടിച്ചും മറ്റും ഏറെ പണിപ്പെട്ടാണ് ആനയെ തുരത്തിയത്. വ്യാഴാഴ്ചയും ആന ഇറങ്ങി പ്രദേശത്തെ കൃഷി നശിപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി സുർജിത് അയ്യപ്പ് ടെലിഫോണിൽ ചേരുന്നു. സുർജിത്, ഗുഡ് മോർണിംഗ്. സുർജിത്, ആനയെ ഓടിച്ചുവിടാൻ പറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആ പ്രദേശം ആനയുടെ ഭീഷണിയിലാണോ ഇപ്പോഴും? തീർച്ചയായും എസ് കെ എൻ, ധോണി മേഖലയിൽ കാലങ്ങളായി അലോസരം സൃഷ്ടിക്കുന്ന കൊമ്പനാണ് പാലക്കാട് ടസ്കർ 7 എന്ന് പേരിട്ടിരിക്കുന്ന PT7 എന്ന കൊമ്പൻ. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് മേഖലയിൽ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് കൃഷി സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുകയും ഒപ്പം തന്നെ വീടിന്റെ മതിൽ തകർക്കുകയും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നിത്യ സംഭവമായിരുന്നു. കുറെ കൂടി വളരെ അഗ്രസീവായ രീതിയിലാണ് ഈ ആന ഇടപെടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി വലിയ രീതിയിലുള്ള പ്രതിസന്ധി ആ മേഖലയിൽ സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ധോണി ഉൾപ്പെടുന്ന വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലേക്കാണ് ആന ഇറങ്ങുന്നത്. മാത്രമല്ല ആ മേഖലയിലെല്ലാം തന്നെ കൃഷിനാശം വലിയ അളവിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെ തടയിടുന്നതിന്റെ ഭാഗമായി ഇതിനെ മയക്കുകുഴി വെച്ച് പിടികൂടി വയനാട് മുത്തങ്ങയിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. വയനാട് മുത്തങ്ങയിൽ നിന്നുള്ള സംഘം, ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കൃത്യമായ രീതിയിലുള്ള പരിശോധന, ആനയെ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ ആന തുടർച്ചയായി നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. ഈ കൃഷി സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ആന ഇറങ്ങുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാർ പടക്കം പൊട്ടിച്ചും മറ്റുമാണ് ഈ ആനയെ ഓടിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഈ ആന ഇറങ്ങിയിരുന്നു കൃഷി സ്ഥലത്തേക്ക്. ഇതേ തുടർന്ന് നാട്ടുകാർ പടക്കം പൊട്ടിച്ചും മറ്റും ഈ ആനയെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ്. പകൽ സമയങ്ങളിലും ധോണി മേഖലയിൽ ഈ ആനയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. എന്തായാലും ഈ ആനയെ മയക്കുകുഴി വെച്ച് പിടികൂടാൻ, ഒരാഴ്ചയ്ക്കുള്ളിൽ പിടികൂടാനുള്ള നീക്കമാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, താങ്ക് യു സുർജിത് അയ്യപ്പത്തെ. ടെലിഫോണിലാണ് സുർജിത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടത്.